അവനത് ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. തറയിലിട്ട് എല്ലാവർക്കും ഹായ്. അപ്പൊ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാക്സിന്റെ ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ ടൈമിംഗ്. എന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ അതിയ? എന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ? അപ്പൊ നമ്മൾ ഇന്ന് ഈ മുട്ട മാക്സിനടെ ഫുള്ള ബോയിലിംഗ് ഒന്നും ചെയ്തിട്ടില്ല, സാധാ നമ്മുടെ പച്ചമുട്ട. നമ്മൾ ഈ പച്ചമുട്ട നമ്മുടെ മാക്സിന് കൊടുക്കുക, ഡയറക്റ്റ് കൊടുക്കുക. അവരവ തറയിലിട്ട് പൊട്ടിക്കുവോ അതോ എങ്ങനെ അവൻ അത് ഹാൻഡിൽ ചെയ്യുമോ പോകും? സഡൻലി ഇട്ട് പൊട്ടിക്കുവോ അതോ അവൻ എങ്ങനെ അതിനെ കഴിച്ച് പൊട്ടിച്ച് അത് അവരുടെ ഉള്ളിലാക്കും എന്നുള്ള ഒരു ഇത് നോക്കാം. അവരേത് രീതിയിൽ അതിനെ അത് ഹാൻഡിൽ ചെയ്ത് എടുക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് പൊട്ടുമോ? തറയിലിട്ട് പൊട്ടുമോ? തറയിട്ട് പൊട്ടിക്കുന്നത് തുളച്ചെടുക്കുമോ മൊത്തം? അപ്പൊ തറയിലിട്ട് പൊട്ടുമോ എന്നൊക്കെ നമുക്ക് പണിയാവും. അപ്പൊ നോക്കാം. അപ്പൊ നമുക്ക് അവനെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇന്ന് നോക്കാം. അവൻ ഇതിന്റെ ഡയറക്റ്റ് കൊടുത്തിട്ട് നീ തുടങ്ങണോ? ഓക്കെ ഓക്കെ, ഞാൻ തുടങ്ങണം. അപ്പൊ ഓക്കെ, അപ്പം നമുക്ക് അവനെ അവനെ കൊണ്ടുവന്നിട്ട് നോക്കാം. അവന്റെ അവന്റെ ആര് എങ്ങനെ അവൻ ഇത് ഹാൻഡിൽ ചെയ്യുമോ നോക്കാം. ഈ ഒരു പച്ചമുട്ട തറയിലിട്ട് പൊട്ടിക്കുകയോ സഡൻലി ആ ഒരു ഇത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ മാക്സ് വന്നിട്ടുണ്ട്. അപ്പൊ മാക്സിന് നമ്മൾ ഇത് കൊടുക്കുകയാണോ? സഡൻലി ഇത് പൊട്ടിക്കുകയോ എന്ത് ചെയ്യുമോ നമുക്ക് അറിയാൻ പറ്റും. മാക്സിന് കൊടുക്കുകയാണ്. മാക്സ് ടേക്ക്. അവന് വായിലേക്ക് ഞാൻ വെച്ചു കൊടുത്ത് അവൻ എങ്ങനെ അവൻ ഫുള്ളതിനെ നക്കി നോക്കുക. അവൻ വായി ഹോൾഡ് ചെയ്തില്ല കേട്ടോ. ടെക് ടെക്. തറയിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പണിയാവും. ആയിലേക്ക് എടുക്കുന്നില്ല കേട്ടോ. ഹോൾഡ് ചെയ്ത് തറയിലേക്ക് ഇട്ട് നോക്കണോ? അവ തറയിലിടുകട്ടോ. നോ ടെക്. പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പണിയാവും. എന്റെ കയ്യിൽ നിന്ന് നല്ല തറ വീണ് പൊട്ടി കാണും. അയ്യോ, അവനത് ഹോൾഡ് ചെയ്തില്ല. അവനത് ജസ്റ്റ് സക്ക് ചെയ്തിട്ട് അത് പൊട്ടിപ്പോയി. കുഴപ്പമില്ല, അവൻ അത് അവിടെ നിന്ന് കഴിക്കാൻ തോട് കൊടുക്കണം. ഇവിടെ എല്ലാം ആക്കി അമ്മ ഇപ്പൊ കണ്ടാ കൊല്ലു. എന്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയതാ കേട്ടോ. അത് കഴിക്കണ്ട, കഴിക്കണ്ട. അത് പുള്ളി നക്കി വൃത്തിയായി. ഇത് കഴിവേണ്ടത് ജോലി എന്റേതാണ്. അപ്പൊ മാക്സ് അതിനെ ഇത് ബൈറ്റ് ചെയ്ത് പിടിച്ചില്ല, അതൊക്കെ കടിച്ച് പിടിച്ചില്ല. അത് എന്റെ കയ്യിൽ നിന്ന് വീണ് ഡ്രോപ്പ് ചെയ്ത് പൊട്ടിപ്പോയി. നോ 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 നോ, ഇവിടെ ഒന്ന് നാശമാക്കരുത്, നാശമാക്കരുത്, ഇവിടെ നാശമാക്കരുത്, പണിയാവും. ഓക്കെ, അപ്പൊ എന്റെ കയ്യിൽ നിന്ന് വീണത് പൊട്ടി അവൻ അത് കഴിക്കുകയും ചെയ്തു. ഇനി നമുക്ക് അടുത്ത ടോബിയെ കൊണ്ടുവന്നിട്ട് നമുക്ക് ടോബിയുടെ ഇത് കൊടുക്കാം. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് എടുക്കാൻ പറ്റത്തില്ല, രണ്ടുപേരും കൂടെ അത് അന്നേരം തന്നെ പൊട്ടിക്കും. അപ്പൊ ടോബി അത് ഹോൾഡ് ചെയ്ത് പിടിക്കുകയോ ഇല്ലയോ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ മാക്സിന് നമുക്ക് അത്രയും കേൾക്കാം. അപ്പൊ നമ്മളെ ടോബി കുട്ടം വന്നു. അപ്പൊ ടോബി കുട്ടം ഈ മുട്ട എത്ര നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുമോ നോക്കാം. ഹോൾഡ് ചെയ്യോ ഇല്ലയോ നോക്കാം. ടോബി അവനത് ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. തറയിലിട്ടാ പോയി, തറയിലിടുവെന്നറിയാൻ പോയി. അവനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ മാക്സ് ഇത്രത്തോളം ഹോൾഡ് ചെയ്ത് പിടിച്ചില്ല കേട്ടോ. അവനത് ഹോൾഡ് ചെയ്ത് തറയിൽ വെച്ച്. അവനത് അതുമായിട്ട് അവിടെ കിടന്നു. അപ്പം അവൻ എത്ര നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുമോ നോക്കാം. അവൻ ഹോൾഡ് ചെയ്ത് അപ്പൊ വായിൽ വെച്ചു കൊടുക്കാം അവൻ്റെ. ഓക്കെ, അവൻ എത്ര നേരം ഹോൾഡ് ചെയ്ത് എടുക്കുമോ നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ഗുഡ് ബോയ്. അപ്പൊ നമ്മുടെ മാക്സ് അതിനെ ജസ്റ്റ് നക്കിയിട്ട് അങ്ങ് വെച്ച്. അന്നേരം ഇവൻ അത് വെച്ച് തറയിൽ വെച്ച് അത് എത്രത്തോളം ഹോൾഡ് ചെയ്ത് നമുക്ക് നടത്തി നോക്കാം. ഓ, അത് പൊട്ടി കേട്ടോ, മുട്ട പൊട്ടി. മുട്ട അവൻ കടിച്ച് പൊട്ടിച്ചോ. അവനത് കടി. അയ്യോ, തോടുൾപ്പെടെ കഴിച്ചു. അവനെന്തായാലും ഇവൻ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് കേട്ടോ. ഇവൻ കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് പിടിച്ച് ബാക്കി കയ്യിൽ നിന്ന് പോയി. ഇവനത് ജസ്റ്റ് എനിക്ക് മുട്ടയുടെ വലിയ ഷെല്ലിന് വലിയ കട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടായിരിക്കും അവൻ ജസ്റ്റ് ബൈക്ക് ചെയ്തോടനെ അത് പൊട്ടിപ്പോയി.
അപ്പൊ അങ്ങനെ സംഭവിച്ചു അത് പോയി. ഇനി നടക്കണ്ട, ഇന്ന് നടക്കണ്ട മതി മതി. അപ്പം കുറച്ചെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചത് നമ്മുടെ ടോപ്പിക് കുട്ടനാണ്. മാക്സ് ജസ്റ്റ് നക്കി അത് എന്റെ കയ്യിൽ നിന്ന് തറയിൽ വീളത് പൊട്ടിപ്പോവുകയും ചെയ്തു. അപ്പഴത്തേക്ക് കുറച്ച് ഹോൾഡ് ചെയ്ത് നിർത്തിയത് നമ്മുടെ ടോപ്പി മോന. ഇല്ലടാ ഗുഡ് ബൈ. ആ നക്കണ നക്കണ മതി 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 മതി. കൈ നോക്കി കൈ നോക്കി. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു നോക്കി നിങ്ങൾ ലൈക്ക് ചെയ്യുക മനസ്സിലായി. നമ്മൾ വെറുതെ ജസ്റ്റ് എടുത്ത ഒരു ഫണ്ട് രീതിക്ക് വേണ്ടി നമ്മൾ എടുത്തൊരു വീഡിയോ ആണ് മനസ്സിലായി. അപ്പൊ ഇത് ജസ്റ്റ് ആരാണ് കുറച്ചു നേരമെങ്കിലും ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന അത് നോക്കിയതാണ്. അപ്പോഴത്തേക്കാല് ജസ്റ്റ് എങ്കിലും ഒരു കുറച്ചു നേരമെങ്കിലും ഹോൾഡ് ചെയ്തത് നമ്മുടെ ടോബിയാണ്. അപ്പൊ നമ്മുടെ ടോബിയാണ് അത് ഹോൾഡ് ചെയ്തത് നോ നോക്കരുത്. അപ്പം ടോബി വിന്നറാക്കി നമ്മളത് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ആരാണ് നമ്മുടെ വിന്നർ? ടോബി. അപ്പൊ മാക്സ് അതിനകത്ത് ജസ്റ്റ് അപ്പോഴത്തെ എന്റെ കയ്യിൽ നിന്ന് വീണ് അത് പൊട്ടിപ്പോവുകയും ചെയ്തു. അപ്പൊ ഇതൊരു ജസ്റ്റ് ഒരു ഫണ്ട് വീഡിയോ ആണ്. അപ്പൊ ജസ്റ്റ് ഒരു ഫണ്ടിന് വേണ്ടി ചെയ്ത വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ഓക്കെ. അപ്പൊ ഇതൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എപ്പോഴും പറഞ്ഞ പോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും നല്ല വീഡിയോസ് നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അപ്പൊ അതിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നക്കണ്ടാക്കണ്ട മതി. അപ്പൊ ബൈ പറ, ബൈ പറ, മതി മതി. പാക്കപ്പ് ചെയ്യാം, പാക്കപ്പ് ചെയ്യാം. അപ്പൊ ബൈ എല്ലാവർക്കും, ബൈ.